ദൈവത്തിന്റെ ചെറിയൊരംശം ഉള്ളിലുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇപ്പോഴെന്തായി? മരണം ഉറപ്പിച്ച മണ്ടൻ. അത് ചത്തമലച്ചത് നമ്മളൊക്കെ കണ്ടതല്ലേ? പിന്നെ വേണ്ട, തോൽവി ഏറ്റുവാങ്ങിയത് നീയോ ആഭിജാത്യം തലയിലേറ്റി നടക്കുന്ന പ്രമാണിമാരോ അല്ല, ഈ ഞാനാ കാർത്തികപ്പള്ളി. തലമുറകൾ പഴക്കമുള്ള എന്റെ കലവറയാവും കട്ടുമുടിച്ചത്. അറിഞ്ഞില്ലേ അങ്ങുന്നേ പൂരം? എന്താടോ, അവൻ വെറും കള്ളനല്ല, രണ്ടും കൽപ്പിച്ചിറങ്ങിയ പെരുങ്കള്ളനാ. ഇവിടുത്തെ കളപ്പുഴയിൽ നിന്നെടുത്ത നെല്ല് മുഴുവൻ വവക്കാവിന്റെ താഴെയുള്ള പറയന്മാർക്ക് അവൻ വിതരണം ചെയ്തു. പട്ടിണിക്കോലങ്ങൾ മുഴുവൻ സദ്യയൊരുക്കി ആഘോഷിക്കുക. പടനായരെ, നേര് തന്നെയാണോ നിങ്ങൾ ഈ പറയുന്നത്? ഞാൻ എന്തിനു കളവ് പറയണം? കുത്തിയേരി കഴിഞ്ഞ് കുടിച്ച് പുളച്ച് കുട്ടിക്കരണം പറയണ പറയപ്പിള്ളേരെ ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. ഒറ്റ രാത്രി കൊണ്ട് അവരുടെയൊക്കെ നേതാവായില്ലേ കൊച്ചുണ്ണി? നമ്മളൊക്കെ എങ്ങനെ സഹിക്കും? തഹസിൽദാരങ്ങുന്നേ, ഈ കളി എന്തായാലും നല്ലതിനല്ല. പിഴച്ചവന്മാര് പത്തി വിടർത്തിയ നമ്മളെ പോലുള്ള ആട്യന്മാർക്ക് പിന്നെ നിൽക്കക്കള്ളി ഉണ്ടാവില്ല. ഒടുക്കണം, എന്ത് വില കൊടുത്തു അവനെ അടിച്ചൊതുക്കണം. കേട്ടല്ലോ, ഇനിയെങ്കിലും കലന്തം പോലീസ് അടി തെറ്റാതെ നോക്ക്. ഇനി അവനെ ശവമായിട്ട് മാത്രം കാർത്തികപ്പള്ളി കണ്ടാ മതി. ഇല്ല അങ്ങുന്നേ, അവനെ ഒടുക്കിയിട്ടെ ഈ കലന്തൻ ഇനി ജലപാനുള്ളൂ. എങ്കിൽ ചെല്ല്, കള്ളന്റെ കുടുംബത്തിൽ കയറി വരെ നിരങ്ങ്. ചെല്ല്. എന്നാലും അങ്ങുന്നേ, എനിക്കൊരു സംശയം. കട്ട മുതല് കണ്ട പറയന്മാർക്കും പാവങ്ങൾക്കും കൊടുക്കാന്നൊക്കെ പറഞ്ഞ കള്ളം പെരുങ്ങണിന് ഇങ്ങനെയും ഒരു സന്തതിയോ? എല്ലിന് മൂപ്പ് വരുമ്പോ അവൻ തലയുയർത്തുന്ന് ഞാൻ മുമ്പേ കരുതിയതാ. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇല്ല. ഈ കാർത്തികപ്പള്ളിക്ക് ഒരു പീക്കിരി ചെറുക്കന് മുമ്പിൽ തോൽക്കാൻ മനസ്സില്ല. തകർത്ത് തരിപ്പണമാക്കും ഞാൻ. സാക്ഷി നിർത്തി തന്ന വാക്ക് നീ പാലിക്കായിരുന്നു. ഒരിക്കലും ബാപ്പാനെ പോലെ ആവില്ല എന്നുള്ള വാക്ക് നീ അത് തെറ്റിച്ചു. കള്ളം പെരിങ്കണ്ണന്റെ പേരും പെരുമയും നിലനിർത്താൻ പെടാപ്പാട് പെടുകയല്ലേ നീ ഇപ്പോ? ആയിക്കോ, എന്ത് വേണേലായിക്കോ, എങ്ങനെ വേണേലും ജീവിച്ചോ. പക്ഷെങ്കിൽ മേലിൽ ഉമ്മാനെയും പെങ്ങന്മാരെയും അന്വേഷിച്ച് ഈ പടി ചവിട്ടരുത്.
കൊച്ചുവിനോടിങ്ങനെയൊന്നും പറയല്ലേ ഉമ്മ, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അന്യന്റെ മുതൽ കട്ടുമുടിക്കാൻ ഒരുമ്പെട്ട് ഇറങ്ങിയത് തെറ്റില്ലല്ലേ? കള്ളന്റെ പെണ്ണാണ്, മക്കളാണെന്ന് പറഞ്ഞ് ഈ കാലം മുഴുവൻ ദേശക്കാരെ ദ്രോഹിച്ചത് നീ മറന്നല്ലേടാ? ഉമ്മ, നമ്മൾ കളഞ്ഞതൊന്ന് പറയല്ലേ. ദേശക്കാരെ കൂട്ടുപിടിച്ച് കൊന്നുകൂട്ടിയ നെല്ലെടുത്ത് നമ്മൾ പട്ടിണിക്കാർക്ക് കൊടുത്തതാ. പട്ടിണിക്കാരും കഷ്ടപ്പെടുന്നവരും ഒരുപാടുണ്ട് ഈ ലോകത്ത്. അവരെയൊക്കെ നന്നാക്കാൻ നീ ആരാ? പഠിച്ചോനോ? ഇങ്ങനെയൊന്നും ചോദിച്ച് നമ്മളെ വിഷമിപ്പിക്കല്ലേ. നമുക്കുമ്മയോട് ഒരുപാട് പറയാനുണ്ട്, ഒക്കെ നമ്മൾ പറയാം. ദാ ഇതങ്ങോട്ട് വാങ്ങിവെക്ക്, ഇത്തിരി അരിയ ശർക്കരയാ. വേണ്ട, കൊണ്ടുപോയിക്കോ. കട്ട മുതല് ഈ പണി നമ്മൾ കേറ്റൂല, മഹാഭാവം നമ്മൾ ചെയ്യൂല. ഒന്നിനോളം പോരാത്ത നിങ്ങൾ മൂന്ന് മക്കള് പള്ളപ്പൈപ്പ് കൊണ്ട് പെടയുമ്പോ പണ്ട് നിങ്ങളുടെ ബാപ്പ കട്ടുകൊണ്ട് വന്ന പിച്ചക്കാശ് വലിച്ചെറിഞ്ഞ് തരയായിരുന്നു. മക്കളുടെ നെലുവിളി കേട്ട് ചങ്ക് തകരുമ്പോഴും നമ്മളത് തൊട്ടിട്ടില്ല, നയിച്ച് പൂറ്റ ചെയ്ത്. അതൊക്കെ അതൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്? ഉണ്ടമ്മ, ഒന്നും നമ്മൾ മറന്നിട്ടില്ല. നമ്മൾ നയിച്ച കാശ് കൊണ്ട് വാങ്ങിച്ചതാ ഇതൊക്കെ. വിശ്വസിക്കൂല, അന്ന് നമ്മൾ വിശ്വസിക്കൂല. പോയിക്കോ, കൊണ്ട് പോയിക്കോ. പോടാ, എറിഞ്ഞു പോവാനാ പറഞ്ഞത്? ഇനി നിന്നെ നമ്മുടെ കണ്ണിൽ കണ്ടുപോകരുത്. ഇക്കാലം പറഞ്ഞു വിടില്ലമ്മ. മിണ്ടരുത്, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ രാമനില്ല. പോടാ. വാതിലുറക്കുമ്മ, ഈ കൊച്ചു പറയുന്നത് ഒന്ന് കേക്കുമ്മ. വാതിലുറക്കുമ്മ, കൊച്ചു തെറ്റ് ചെയ്തിട്ടില്ല, ഒരിക്കലും ചെയ്യൂല. വാതിൽ തുറക്കുമ്മ. ഉമ്മ, കൊച്ചു പറയുന്നു. ഉമ്മ, മോളെ വാവച്ചി നവീസു ഇക്കാക്കേ പറയുന്നു, വാതിലുറക്ക്. Yeah.
കള്ളന്റെ മോനെ, ഈ കലന്തന്റെ കണ്ണു പിടിച്ചിട്ടോ നിന്റെ വിളയാട്ടം? ഇല്ലടാ, മറ്റൊരു കള്ളനെ ഞാനിവിടെ വാഴിക്കില്ല. നിന്റെ തന്ത പെരിയങ്കണ്ണുമായി ഞാൻ ഒരുപാട് മുട്ടിയതാ. അവസാനം അവനെ പണ്ടാരക്കെട്ട് കെട്ടിച്ച ഈ കലന്തനാ. മീശ മുളയ്ക്കാത്ത നീയോ പിന്നെ? നീ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചലനം. എഴുന്നേറ്റ് പോണം. കള്ള കഴുവറ മോനെ. ചതി നിനക്ക് മാത്രമേ പറ്റൂ എന്ന് കരുതിയടാ പോലീസ്. കാരിരമ്പിന്റെ ശക്തിയും കരിമൂർക്കന്റെ വിഷമുള്ള കലന്ത പോലീസ്, നിന്റെ ചവിട്ടും ചാട്ടവാറടിയും കുഞ്ഞുനാൾ മുതൽ കൊള്ളുമ്പോഴൊക്കെ ഇതുപോലൊരു നേരം നമ്മൾ കിഴാക്കണ്ടതാ. ഇല്ല, മാപ്പ് എന്നത് കൊച്ചിനുടെ കിതാബിലില്ല. ഇത് നിങ്ങൾ ചതിച്ചു കൊന്ന ഞമ്മടെ പാപ്പയ്ക്ക് വേണ്ടി. ഇത് പ്രാണനെ പോലെ നമ്മൾ സ്നേഹിക്കുന്ന ഉമ്മാക്ക് വേണ്ടി. എട്ടും പൊട്ടും തിരിയാത്ത ഞമ്മടെ അനിയത്തി കുട്ടികളുടെ മേലെ അന്റെ ചാട്ടവാടി കുറച്ചൊന്നുമല്ല വീണത്. ഇരന്ന് കിട്ടിയ കഞ്ഞിക്കലം നീ പഠിച്ചവനെ മറന്ന ചവിട്ടി പൊട്ടിച്ചത്. ഇത് നമ്മുടെ നബീസുവിന് വേണ്ടി. നീ കൈയും കാലും വെച്ച് നീ ഇനി പാവങ്ങളെ ദ്രോഹിക്കരുത്. ഇത് നമ്മൾ എടുക്കുക. വേണ്ട, മുമ്പിലിട്ട് തട്ടി കുരങ്ങൊളിപ്പിക്കാൻ ഇവനൊക്കെ നമുക്ക് ഇനിയും വേണം. മതിൽക്കെട്ടുകൾ തകർത്ത് എന്നെ തേടി ആരാ വരുന്നത്? ദുസ്വപ്നം ആരാ? ആരേ പാതിരാത്രിയുടെ ആരാന്ന് ആരാന്നല്ലേ ചോദിച്ചത്? ആരാ ആരാന്ന്? എന്താ സംഭവിച്ചേ? കണക്ക് കൂട്ടിയത് തെറ്റി. ഉയർത്തെഴുന്നേറ്റത് തീയിൽ മുളച്ചവനാ.
നേരത്തോട് നേരാവുമ്പോ മുറി കൂടുന്ന ജന്മം. ബോധം മറിയുന്നതിന് മുമ്പ് വാഴുന്നവര് മുഴിഞ്ഞത് നമ്മൾ കേട്ടിരുന്ന് ഈ കൈകൊണ്ട് ഒരുപാട് തന്ന് സഹായിച്ചതല്ലേ. ഇനി മതി. കള്ളന്റെ കുടുംബത്തിന് ദേശം വാഴുന്നവന്റെ സൗജന്യം. അതിവിടെ വെച്ച് നിർത്താം. എന്താണ് എന്റെ ഭാവം? പുറത്ത് കിടക്കാൻ തന്നെയാ വന്ന്, പക്ഷേങ്കി അത് നിങ്ങടൊക്കെ നെഞ്ചി ചവിട്ടിക്കൊണ്ടാണെന്ന് മാത്രം. കലന്താ, കേൾക്കുന്നില്ലേ നീ പീക്കിരിച്ചക്കന്റെ ഭായരം? ഇല്ല നന്നേ, ഇവനോട് തൊടുക്കാൻ ഇപ്പൊ എനിക്ക് ത്രാണില്ല. കള്ളന്റെ മൂന്നെന്ന് പൊളയ്ക്കുന്നോ? നിന്റെ തന്ത വിചാരിച്ചിട്ട് കാർത്തികപ്പള്ളിയുടെ രോമം നുള്ളാൻ കഴിഞ്ഞിട്ടില്ല, പിന്നില്ലേ നീ? ഇത് കള്ളം പെരിയങ്കണ്ണിന്റെ രക്തം തന്നെയാ വാഴുന്നവരെ. നമ്മള് കിനാ കണ്ടത് കാട് കയറിയിട്ടായാലും തുടങ്ങാൻ പോവാ. വിശക്കുന്നവന് വിരുന്നൊരുക്കാൻ നമ്മൾ തുനിഞ്ഞിറങ്ങാൻ പോവാ. തടയാൻ പറ്റുമെങ്കിൽ തടയേ. എടാ വേണ്ട, നിങ്ങളുടെ ഒരു അലർച്ചയോ വാക്കോ ഇനി കൊച്ചുണ്ണിയെ പേടിപ്പിക്കില്ല. ഞാൻ വെല്ലുവിളിക്ക, ദേശത്തെ പൂത്ത കളപ്പുറയിലും നിലവറയിലും ഇനി കൊച്ചുണ്ണി കയറും. നിങ്ങളെ പോലുള്ള കപട മേലാളന്മാർക്ക് നേരെ നമ്മൾ കത്താളം മുന്ന ചൂണ്ടും. പിടിച്ചു കെട്ടാൻ തണ്ടും തടിയും തന്ത്രം ഉണ്ടെങ്കിൽ തുനിഞ്ഞിറങ്ങ്. ഇത് തീയിൽ മുളച്ച കള്ളന്റെ മോന്റെ വാക്ക്, കായംകുളം കൊച്ചുണ്ണിയുടെ വാക്ക്. ഒരു കലന്താം പോലീസ്. മോളെ, എന്തൊരിപ്പാ കുട്ടി ഇത്! നീ ഒന്നും കഴിച്ചതുപോലുമില്ലല്ലോ. വാ മോളെണീക്ക്. അമ്പലപ്പുഴയിന്ന് താലമ്മ പാൽപ്പായസം കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ എടുത്തു തരാം. വാ കുട്ടിയെ. വേണ്ട, അമ്മ പോയിക്കോ, ഞാനിത്തിരി സ്വസ്ഥായിരിക്കട്ടെ. കുട്ടി, ഇങ്ങനെ വിശന്നിരിക്കാതെ ഒന്ന് വന്നേ. സത്യമുണ്ട്, സന്തോഷിച്ചിരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഞാൻ. അമ്മയ്ക്കറിയില്ലേ? അറിയാം, അമ്മയോട് നിന്നെ അറിയുന്ന മറ്റാരുമില്ല. അത് തന്നെയാ എന്റെയും ആധി. നീ ഇങ്ങനെ മിണ്ടാട്ടോ ഒരിയാട്ടോ ഇല്ലാതിരിക്കുമ്പോ ഈ വീട് മരണം നടന്ന വീട് പോലെ ആയി പോവാ. ശരിയാ, മരണം അത് നടന്നു കഴിഞ്ഞു. നാരായണ മരിച്ചു, ഇനി പഴയ നാരായണയില്ല. വലിയ വീട്ടിലെ വിളക്കാവാൻ ഇനി ഈ അമ്മയുടെ മോൾക്കാവില്ല. ഈ വീടിന് പുറത്ത് ഇനി എനിക്ക് മറ്റൊരു ലോകമില്ല. മേത്തിനെ തീണ്ടി കുലമഹിമ മുടിച്ചവളുടെ ജന്മം ഇതിനകത്ത് തുടങ്ങി തീരട്ടെ. എന്റെ കുട്ടി, അമ്മയ്ക്ക് സഹിക്കാൻ പറ്റണത് വലുതും പറയേ. നീ ഇല്ലാതെ അച്ഛനും എനിക്കൊരു ജീവിതമുണ്ടോ? നീ ഇങ്ങനെ തുടർന്നാൽ ഞങ്ങളെ ജീവൻ ഒടുക്കുകയുള്ളൂ. മോളെ, നിന്നെ ഒരിക്കലും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല. ഈ പ്രായത്തിൽ സ്വപ്നം കാണുക എന്നുള്ളത് ഒരു തെറ്റല്ല. പക്ഷേ അത് യാഥാർത്ഥ്യങ്ങളെ മറന്നുള്ള പകൽക്കിനാവായി പോകരുത്. അവൻ പോയില്ലേ മോളെ, ഒക്കെ വിധിയാവും, ഒക്കെ മറന്നേ പറ്റൂ. പറ്റില്ല, എനിക്കതിന് പറ്റില്ല അമ്മേ. ആ നെഞ്ചില് മുറി പൊണങ്ങാത്തിടത്തോളം കാലം എനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. എല്ലാവരും കൂടെ അത്രയ്ക്ക് വലിയ ശിക്ഷ കൊടുത്തല്ലേ ആ പാവത്ത് പറഞ്ഞയച്ചത്. കണ്ണന്റെ മോന, പക്ഷെ ഇന്ന് വരെ കട്ടിട്ടില്ല. എന്റെ മനസ്സ് പോലും ഞാനായിട്ട് ആ കാൽക്കൽ സമർപ്പിച്ചതാ. എന്നിട്ടും കള്ളന്റെ മോൻ പെരുങ്കള്ളനായെന്ന് ദേശക്കാരെ കൊണ്ട് പറയിച്ചില്ലേ? കല്ലെറിഞ്ഞ് ശിക്ഷിച്ചില്ലേ? അഭയോ അന്നവും കൊടുത്ത് വളർത്തിയ അച്ഛൻ അതിന് നിമിത്തമായി. പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല. മോളെ, അച്ഛനെ സ്വയം കുറ്റപ്പെടുത്തരുത്. മനസ്സറിയാതെ കൂട്ടുനിന്ന് പോയ പാപത്തിന് പരിഹാരം കാണാനായി മനസ്സൊരുകി പ്രാർത്ഥിക്കുക. ഇപ്പോ പ്രാർത്ഥിച്ചതുകൊണ്ട്
ഇനിയൊരു പ്രയോജനവുമില്ല. കൊച്ചുണ്ണിയുടെ ജീവിതം തകർത്തതിന് അതൊന്നും പരിഹാരമല്ല. പ്രായശ്ചിത്തം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാനത് ചെയ്യും.